അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാഫ് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിൽ പല ആളുകളെയും വല്ലാതെ അലട്ടുന്ന ഒരു പ്രയാസമാണ് കഫക്കെട്ട്. ഒരു പക്ഷേ കഫക്കെട്ടിന് മരുന്ന് കുടിക്കുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ പല പ്രാവശ്യം ഡോക്ടർമാരെ പോയി കണ്ടവരുണ്ടാകും. ഇങ്ങനെ കഫക്കെട്ട് വലിയ ശല്യം ചെയ്യാറുണ്ട്. നിത്യമായി കഫക്കെട്ടുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണം. അങ്ങനത്തെ ആളുകൾക്ക്, കഫക്കെട്ടുള്ള ആളുകൾക്ക് ആ കഫക്കെട്ടിന്റെ അടിവേരിളക്കുന്ന ഒരു നാടൻ ഒറ്റമൂലിയാണ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒരല്പം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാരങ്ങ ചെറുതാക്കി കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. ഇനി നിങ്ങൾ എന്താ ഇത് ചെയ്യേണ്ടത്? 3 സാധനങ്ങളാണ് വേണ്ടത്: വെളുത്തുള്ളിയും ഇഞ്ചിയും നാരങ്ങയും. ഇനി ചെയ്യേണ്ടത്, ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് നന്നായി ചതക്കുക. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുക. മാത്രമല്ല, ഞാൻ അരിഞ്ഞു വെച്ച നാരങ്ങയുണ്ട്, അതും അതിലേക്ക് ഇടുക. ചെറുതാക്കി അരിഞ്ഞ നാരങ്ങ അതിലേക്ക് ഇടുക. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും നാരങ്ങയും 2 ഗ്ലാസ് വെള്ളത്തിലേക്കിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആകുന്നത് വരെ, ഏകദേശം 1 ഗ്ലാസ് ആകുന്നത് വരെ നന്നായി തിളപ്പിക്കുക. എന്നിട്ടത് മാറ്റിവെച്ച് തണുത്തതിന് ശേഷം കുടിക്കാവുന്നതാണ്. അത് 1 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ മരുന്ന് കഴിക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ഉപയോഗിക്കാം. നമ്മുടെ ഇത്തരം കഫക്കെട്ട് പോലുള്ള ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്ന, തൊണ്ടയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്കൊക്കെ വലിയ രീതിയിൽ ഫലം കാണാൻ ഈ ഒറ്റമൂലി സഹായിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് അല്ലാഹു ശിഫയാക്കി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു നമ്മിൽ നിന്ന് മാരകമായ രോഗങ്ങളെ തൊട്ട് നമുക്ക് പൂർണ്ണമായ കാവൽ അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.